നമസ്കാരം. രണ്ട് പതിറ്റാണ്ടിന് ശേഷം പണ്ട് താൻ ഭിക്ഷാടന മാഫിയുടെ കയ്യിൽ നിന്ന് രക്ഷിച്ച കുരുന്ന് പെൺകുട്ടിയെ കാണാൻ സുരേഷ് ഗോപി എം പി എത്തി. പ്രസവിച്ചയുടൻ അമ്മ തെരുവിൽ ഉപേക്ഷിക്കുകയും പിന്നീട് ശരീരമാസകലം പൊള്ളലുകളോടെ ആലുവയിലെ ജനസേവാ ശിശുഭവനിലെത്തുകയും ചെയ്ത ശ്രീദേവിയെ തേടിയാണ് സുരേഷ് ഗോപി എം പി വീട്ടിലെത്തിയത്. വികാര നിർഭരമായിരുന്നു വർഷങ്ങൾക്ക് ശേഷമുള്ള ആ കൂടിക്കാഴ്ച. താൻ ദൈവത്തെ പോലെ കാണുന്ന താരം തൻ്റെ മറ്റൊരു ബുദ്ധിമുട്ടറിഞ്ഞത് വീണ്ടും കരുതലായും സ്നേഹമായും തണലായും തൻ്റെ അരികിലേക്കെത്തി. അതിരുകൾക്കുമപ്പുറം ആയിരുന്നു അവളുടെ സന്തോഷം. അന്ന് കണ്ട നിന്റെ മുഖം ഇപ്പോഴും ഓർമ്മയുണ്ട് മകളെ, സുരേഷ് ഗോപി പറഞ്ഞപ്പോൾ ഓർമ്മകളുടെ തിരതള്ളലിൽ ശ്രീദേവി വിതുമ്പിക്കൊണ്ട് ആ നെഞ്ചോട് ചേർന്നു. ഒരു നിമിഷം അവർ അച്ഛനും മകളുമായി. പൊതിഞ്ഞുകൊണ്ടുവന്ന പലഹാരങ്ങൾ അവൾക്ക് സുരേഷ് ഗോപി നൽകി. പൊതി തുറന്ന് ശ്രീദേവി മകൾ ശിവാനിക്കത് കൊടുത്തപ്പോൾ മുത്തച്ഛനെ പോലെ സുരേഷ് ഗോപിയെ ആ കുരുന്ന് നോക്കിയിരുന്നു. എല്ലാം ശരിയാകുമെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ സങ്കടങ്ങൾ മറന്ന് ഒരു പുഞ്ചിരി അവരുടെ മുഖത്ത് വിടർന്നു. സന്തോഷമായി. സ്വർഗം കിട്ടിയ പോലെ. എനിക്ക് അച്ഛനും എല്ലാവരുമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിനിമാ ചിത്രീകരണത്തിനിടെയാണ് ശ്രീദേവിയുടെ കഥ സുരേഷ് ഗോപി എം പി അറിയുന്നത്. പ്രസവിച്ച ഉടൻ അമ്മ തെരുവിൽ ഉപേക്ഷിച്ചവൾ, ശേഷം ഭിക്ഷാടന മാഫിയുടെ കയ്യിൽ അകപ്പെട്ടവൾ. അന്ന് അവൾക്ക് ഈ താരം തുണയായി, തണലായി. ഇന്നവൾ 4.5 വയസ്സുകാരി ശിവാനിയുടെ അമ്മയാണ്. ചെറിയ ഫാൻസി സ്റ്റോർ നടത്തുന്ന സതീഷിൻ്റെ ഭാര്യയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിന പരിപാടികൾക്കായി തിരിച്ചപ്പോൾ ആരോ പറഞ്ഞു അന്നത്തെ ആ കുട്ടി കാവശ്ശേരിയിലുണ്ട്. ഉടൻ തന്നെ തൃപ്പൂണിത്തുറയിലെ സ്വാമിയുടെ കടയിൽ നിന്ന് കുറച്ച് പലഹാരവുമായി അവൾക്കരികിലേക്ക് എം പി എത്തുകയായിരുന്നു. സിനിമാ കഥ പോലെ തന്നെയാണ് ശ്രീദേവിയുടെ ജീവിതവും. 25 വർഷം മുമ്പ് മലപ്പുറം കോട്ടയ്ക്കൽ പൂക്കിപ്പറമ്പിലെ കടത്തിണ്ണയിൽ ഉറമ്പരിച്ച് കൈകാലിട്ടടിച്ചു കയറിഞ്ഞ ചോര കുഞ്ഞായിരുന്നു ശ്രീദേവി. നാടോടിയായ തങ്കമ്മ എന്ന 80-കാരിയെന്ന് മകളായി അവളെ ഏറ്റെടുത്തു. പുറംപോക്കിലെ കട്ടിലിൽ പ്രസവിച്ചു കിടന്നിരുന്ന തങ്കമ്മയുടെ മകൾ വേട്ടക്കാരി അവളെയും മുലയൂട്ടി. തങ്കമ്മ ആക്രിപറക്കിയും നാട്ടുകാരുടെ സഹായം കൊണ്ടും ശ്രീദേവിയെ വളർത്തി. നാടോടികൾക്കൊപ്പം വളരുന്ന സുന്ദരിക്കുട്ടി മാധ്യമങ്ങളിൽ പിന്നീട് വാർത്തയായി. കോഴിച്ചെന്ന AM LP സ്കൂളിൽ ശ്രീദേവിയെ ചേർത്തപ്പോൾ തങ്കമ്മയെ ഒരു ചിന്ത അലട്ടി. തൻ്റെ കാലശേഷം ഇവളെ ആര് സംരക്ഷിക്കും? ഭിക്ഷാടനവും ആക്രശേഖരണവും നടത്തുന്ന നാടോടിക്കൂട്ടത്തിലെ ചിലർ ശ്രീദേവിയെ ഉപദ്രവിച്ചു തുടങ്ങിയതും ഈ ആശങ്കയ്ക്ക് കാരണമായി. നടൻ ശ്രീരാമനിൽ നിന്ന് ഈ കഥകൾ കേട്ടറിഞ്ഞ സുരേഷ് ഗോപി എം പി വീട് വെച്ചു കൊടുക്കാൻ ശ്രമം നടത്തിയെങ്കിലും അത് ഫലപ്രാപ്തിയിൽ ആദ്യം എത്തിയില്ലായിരുന്നു. തുടർന്ന് മമ്മൂട്ടി ഫാൻസ് അസോസിയേഷൻ അവളെ ആലുവയിൽ ജോസ് മാവേലി നടത്തുന്ന ജനസേവാ ശിശുഭവന്റെ സംരക്ഷണയിലാക്കി. ഇവിടെ ആയിരിക്കുമ്പോഴാണ് ശ്രീദേവിയെ സുരേഷ് ഗോപി കാണുന്നത്. രാഷ്ട്രം എന്ന ചലച്ചിത്രത്തിന്റെ ഒരു ഭാഗം ജനസേവാ ശിശുഭവനിൽ ചിത്രീകരിച്ചപ്പോഴായിരുന്നു സംഭവം. ശിശുഭവന്റെ സംരക്ഷണയിൽ 10ാം ക്ലാസ് വരെ പഠനം പൂർത്തിയാക്കി. 2015 വിവാഹം കഴിഞ്ഞ് പാലക്കാട് ആലത്തൂരിനടുത്ത് കാവശ്ശേരിയിലുള്ള ഭർതൃ വീട്ടിലെത്തി. കാവശ്ശേരി സ്വദേശി സതീഷ് പത്രപരസ്യം കണ്ടാണ് ശ്രീദേവിയെ വിവാഹം ആലോചിച്ചത്. വീട്ടുകാർ ആദ്യം എതിർത്തില്ലായിരുന്നുവെങ്കിലും പിന്നീട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. സതീഷ് കാവശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് ആരംഭിച്ച സ്റ്റേഷനറി കടയുടെ പിന്നിലുള്ള മുറിയിലേക്ക് ഇവർക്ക് താമസം മാറ്റേണ്ടി വന്നു. ഇത് വാടക കെട്ടിടമാണ്. മകൾ ശിവാനി ഇവരുടെ ജീവിതത്തിലേക്ക് എത്തിയിട്ട് 4.5 വർഷമായി. കട നടത്താൻ 4 ലക്ഷം രൂപ വായ്പ എടുത്തിട്ടുണ്ട്. കോവിഡ് വന്നതോടെ കച്ചവടം കുറഞ്ഞത് മൂലം വായ്പ കുടിശ്ശികയായി. ഇവരുടെ ദുരിതം മനസ്സിലാക്കിയ BJP സംസ്ഥാന സമിതി അംഗം CS ദാസാണ് സുരേഷ് ഗോപി ഇക്കാര്യങ്ങൾ അറിയിച്ചത്. പഴയ ശ്രീദേവിയെ ഓർമ്മിച്ചെടുത്ത അദ്ദേഹം നേരിൽ വന്ന് കാണാൻ തീരുമാനിക്കുകയായിരുന്നു. സ്വന്തം വീടില്ല, കടബാധ്യത തുടങ്ങിയ സങ്കടങ്ങളൊക്കെ അവൾ പറഞ്ഞു. ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ ശ്രീദേവിയും കൂടിക്കാഴ്ചയിൽ ഒരു അച്ഛനോടെന്ന പോലെ സുരേഷ് ഗോപിക്ക് മുൻപിൽ പറഞ്ഞു. അവളുടെ പ്രയാസങ്ങളെല്ലാം കേട്ട സുരേഷ് ഗോപി എം പി പ്രശ്നപരിഹാരത്തിന് ശ്രമം നടത്തുമെന്ന ഉറപ്പ് നൽകിയാണ് മടങ്ങിയത്. എല്ലാം പരിഹരിക്കാനുള്ള വഴി തെളിയുമെന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകളിലാണ് ഇനി ഈ കുടുംബത്തിൻ്റെ പ്രതീക്ഷ. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.